മുസന്നഫ് അബ്ദുറസാഖിന്റെ മൂന്നാം വാള്യത്തിലാണ് അത് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ സൗറായിലെ വിളിയെ കുറിച്ചാണ് അത് അങ്ങനെ തന്നെ നിലനിന്നു എന്ന് പറഞ്ഞത്. പള്ളിയിൽ വെച്ച് രണ്ട് ഭാഗം സഹാബത്തിന്റെ ഖലീഫമാരുടെ കാലത്ത് ഉണ്ടായിട്ടില്ല, അവരാരും അത് അംഗീകരിച്ചിട്ടുമില്ല. ഹിഷാം ബിൻ അബ്ദുൽ മലിക്കാണ് അത് മാറ്റിയത്. ഖുലഫാഉർ റാശിദീങ്ങൾക്ക് അതുമായി പങ്കില്ല. അതാണ് രണ്ട് ബാങ്കിനെ സംബന്ധിച്ച് പറയാനുള്ളത്. പിന്നെ മുജാഹിദുകളെ സംബന്ധിച്ച് അവർ ദ്വായില്ലാത്തവരാണ് എന്ന് പറയാറുണ്ട്. എന്താ കാരണം? നിസ്കാര ശേഷമുള്ള കൂട്ടപ്രാർത്ഥന എതിർക്കുന്നു. ഒരാള് പ്രാർത്ഥിച്ചിട്ട് മറ്റുള്ളവർ ആമീൻ പറയൽ ഇസ്ലാമിൽ ഇല്ല എന്ന് ഞങ്ങൾക്ക് അഭിപ്രായമല്ല. പക്ഷേ ഫർള് നിസ്കാര ശേഷം എന്തൊക്കെ ചെയ്യണമെന്ന് റസൂൽ പഠിപ്പിച്ചിട്ടുണ്ട്. 20,000 ഭക്ത് ഫർള് നിസ്കരിച്ച റസൂലുള്ള ഒരിക്കലെങ്കിലും അവിടെ നിന്ന് ദുആ ചെയ്യുകയും പിന്നിലുള്ള മഖ്മൂമീങ്ങൾ ആമീൻ പറയുകയും ചെയ്ത ഒരു സംഭവം ഒരിക്കലും തന്നെ ഉണ്ടായിട്ടില്ല. പിന്നെ ഉള്ളത് ഈദ്ഗാഹാണ്. അതുകൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാണ്, സമയമായിട്ടുണ്ട്. ഈദ്ഗാഹിനെ സംബന്ധിച്ച് മുമ്പൊക്കെ വലിയ എതിർപ്പായിരുന്നു. ഇപ്പൊ മുപ്പര് തത്വത്തിൽ ഈദ്ഗാഹ് ഉണ്ട് എന്ന് അംഗീകരിച്ചു. പക്ഷേ ഈദ്ഗാഹെന്ന് ഒരു കാലിച്ചന്തക്കോ ഗ്രൗണ്ടിനോ സ്റ്റേഡിയത്തിനോ ബോർഡ് വെച്ച ഈദ്ഗാഹല്ല. മുസ്ലിമീങ്ങളെ ഉടമസ്ഥതയിലുള്ള ഒരു 10 പ്രത്യേകം വളച്ചു കെട്ടിയ സ്ഥലം ഉണ്ടാകണം. അപ്പൊ 360 വളച്ചു കെട്ടി ഈദ്ഗാഹ് എന്ന് പേരിടണം. 2 നിസ്കാരത്തിന് വേണ്ടി മാത്രം. എന്നാലേ ഈദ്ഗാഹ് ആകുന്നു. എവിടുന്നാ മുസ്ലിയാർ ഈദ്ഗാഹ് കിട്ടിയത്? സഹറാ മൈതാനം, ജുബ്ബാനത്ത്, മുസല്ല, ഇങ്ങനെ വാക്കുകളൊക്കെ പറഞ്ഞിട്ടുള്ളൂ. മുസ്ലിമീങ്ങളെ ഉടമസ്ഥതയിൽ തന്നെ വേണമെന്ന് ഞങ്ങൾ ഇവിടെ നിസ്കരിച്ചോളി എന്ന് പറഞ്ഞാൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അല്ലാഹു ചെയ്ത അനുഗ്രഹമാണ്, ഭൂമി എല്ലാ സ്ഥലത്തും നിസ്കരിക്കാം, വിരോധിക്കപ്പെട്ട പ്രത്യേകം സ്ഥലങ്ങൾ ഒഴികെ. അപ്പൊ വിരോധിക്കപ്പെട്ട സ്ഥലമാകാതിരുന്നാൽ ഒരു പൊതുസ്ഥലത്ത്, തുറന്ന സ്ഥലത്ത് സർക്കാർ അനുവദിച്ചാൽ അവിടെയും നിസ്കരിക്കാം, അല്ലെങ്കിൽ അമുസ്ലിം അനുവദിച്ചാൽ അവിടെയും നിസ്കരിക്കാം. നിസ്കാരം വിരോധിക്കപ്പെട്ട സ്ഥലം ആകരുതെന്ന് മാത്രമുള്ളൂ, ഒരു പ്രശ്നമല്ല. എന്നിട്ട് ഇയാൾ പറയാണ് ഈദ്ഗാഹ് എന്ന് ബോർഡ് വെച്ചാൽ ഈദ്ഗാഹ് ആകോ ആകും ആകും എന്നാണ് പറഞ്ഞത്. ആകൂല എന്നതിന് തെളിവില്ല. തുറന്ന സ്ഥലത്ത് മുസ്ലിമീങ്ങൾക്ക് ഒന്നിച്ച് ഒരുമിച്ച് കൂടാൻ പറ്റിയ സ്ഥലത്താകണം എന്ന് മാത്രമേ ഉള്ളൂ. ഹനഫി മദ്ഹബിലും ഹംബലി മദ്ഹബിലും ഏത് സാഹചര്യത്തിലും മൈതാനത്താണ്. നമ്മൾ ഈസാ മൗലവിക്ക് നോട്ടീസ് ഞങ്ങളിവിടെ പുനഃപ്രസിദ്ധീകരിച്ചില്ലേ? ഈസാ മൗലവി ഞങ്ങൾ പുറത്താക്കല്ലേ ചെയ്തത്? ദക്ഷിണക്കാര് അദ്ദേഹം ചെയ്ത കുറ്റം താങ്കൾ ഇതുവരെ പറഞ്ഞു കൊടുത്ത ഈസാ മൗലവിക്ക്? ഈസാ മൗലവി പറയുന്നു ഹനഫി മദ്ഹബിലും ഷാഫി മദ്ഹബിലും ഇത് തെറ്റല്ല. ഷാഫി മദ്ഹബിൽ പറഞ്ഞു പള്ളി വിശാലമാണെങ്കിൽ പള്ളിയാണ് നല്ലത്, പള്ളിയിൽ എല്ലാരെയും കൊള്ളൂല ഇടുക്കമാണെങ്കിൽ ഉത്തമം മൈതാനാണ്. പക്ഷെ അവിടെയും ഇമാം ഷാഫി പറഞ്ഞു ഇനി പള്ളി വിശാലമാണെങ്കിലും മൈതാനത്തേക്ക് പുറപ്പെട്ട് നിസ്കരിച്ചാൽ ഞാനതിനെ കറാഹത്തായി കാണുന്നില്ല. ഇതാണ്, പള്ളി വിശാലാണ്, എല്ലാരും കൊള്ളാൻ മാത്രം പള്ളി വലുപ്പുണ്ട്, എന്നാലും പുറത്തോണിന് എതിരില്ല. മാത്രല്ല ഷാഫി മദ്ഹബിൽ ആ ന്യായത്തെ ഒരുപാട് പണ്ഡിതന്മാർ എതിർത്തിട്ടുണ്ട്. അള്ളാന്റെ റസൂല് മദീന പള്ളി വിശാലമല്ലാത്തത് കൊണ്ടല്ല മുസല്ലായിലേക്ക് പോയത്. അള്ളാഹുവിന്റെ റസൂല് അല്ല ഒരു കാര്യം പതിവായി ചെയ്തത്, അഫ്ദലായ പള്ളി വിട്ടിട്ട് അഫ്ദലല്ലാത്ത മുസല്ലിക്ക് പോകുമോ? ഏറ്റവും അഫ്ദൽ പഠിപ്പിക്കാനല്ലേ റസൂൽ വന്നത്. അതുകൊണ്ട് ഷാഫികളുടെ ന്യായം നിലനിൽപ്പില്ലാത്തതാണ് എന്നാണ് ഷാഫി മദ്ഹബിനെ എതിർത്തുകൊണ്ട് പണ്ഡിതന്മാര് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഹംബലി മദ്ഹബും ഹനഫി മദ്ഹബിലൊക്കെയോ ഏത് സാഹചര്യത്തിലും അവിടെ അവർ പറയുന്നത് മുസല്ല മൈതാനാണ് നല്ലത്. മാലിക്കി മദ്ഹബിൻ പറയുന്നത് മസ്ജിദുൽ ഹറാമിലും മസ്ജിദുൽ നബവിയിലും അവിടെ രണ്ടിടത്തും പള്ളി തന്നെ, അല്ലാത്തടത്തൊക്കെ മൈതാനം തന്നെയാണ് നല്ലത് എന്നാണ് അവരുടെ അഭിപ്രായം. എന്ന് മാത്രമല്ല ഇബ്നുൽ ഹാജ് എന്ന് പറയുന്ന ഒരു പണ്ഡിതൻ, അയാൾ അദ്ദേഹത്തിന്റെ അൽ മദ്ഖൽ എന്ന കിതാബിൽ പറയുന്നത് കേട്ടോളൂ. ദാ വസ്സുന്നത്തുൽ മാദിയത്തു ഫീ സലാത്തിൽ ഈദൈൻ തക്കൂന ഫിൽ മുസല്ല. അല്ലല്ലാത്തരെ വിളിച്ച് പ്രാർത്ഥിക്കാൻ ഇസ്തിഗാഥക്ക് തെളിവായിട്ട് നിങ്ങൾ ഉദ്ധരിക്കുന്ന ആളാണ് ഇബ്നുൽ ഹാജ്, അദ്ദേഹത്തിന്റെ മദ്ഖല്. അയാൾ പറയാണ് രണ്ട് പെരുന്നാൾ നമസ്കാരത്തിലും നടന്നു വരുന്ന നബിചര്യ അത് മുസല്ലയിൽ പൊതു മൈതാനത്താകലാണ്. ലിഅന്ന നബി സമഖാൽ കൻ നബി പറഞ്ഞിട്ടുണ്ട് സലാത്തും ഫീ മസ്ജിദി ഹാദാ അഫ്ളു മിൻ അൽഫി സലാത്തിൻ ഫീ മാ സിവാഹു, എന്റെ ഈ പള്ളി നിസ്കാരം മറ്റു പള്ളികൾ നിസ്കരിക്കുന്നതിനേക്കാൾ 1000 ഇരട്ടി പുണ്യമുള്ളതാണ് മസ്ജിദുൽ ഹറാം ഒഴികെ. ثم هو مع هذه الفضيله العظيمه ഈ മഹത്തായ ശ്രേഷ്ഠത ഉള്ളതോട് കൂടി തന്നെ ഖറജ അലൈഹി സ്വലാത്തു വസലാം ഇലൽ മുസല്ല, അല്ലാഹുവിന്റെ റസൂല് 1000 പുണ്യമുള്ള മസ്ജിദുൻ നബി വിട്ടിട്ട് മുസല്ലയിലേക്ക് പോയി. വതറകഹു പള്ളി ഒഴിവാക്കി. ഫഹാദാ ദലീലുൻ വാളിഹുൻ അലാ തഅക്കുദി അംറിൽ ഖുറൂജ് ഇലൽ മുസല്ല ലിസലാത്തിൽ ഈദൈൻ, രണ്ട് പെരുന്നാൾ നിസ്കാരത്തിന് മദീനയിലേക്ക് പോകൽ വളരെ പ്രധാനപ്പെട്ടതാണ് എന്ന് ഇതിൽ തെളിവുണ്ട്, വ്യക്തമായ തെളിവുണ്ട്. ഫഹിയ സുന്ന, അതാകുന്നു നബിചര്യ. വസലാത്തുഹുമാ ഫിൽ മസ്ജിദി അലാ മദ്ഹബി മാലിക്കിൻ റഹ്മഹുല്ലാ ബിദ്അത്തുൻ,
രണ്ട് പെരുന്നാളും പള്ളിയിൽ വെച്ച് നിസ്കരിക്കൽ മാലിക്കി മദ്ഹബ് അനുസരിച്ച് ബിദ്അത്താണ്. നബി അത് ചെയ്തിട്ടില്ല. നബിക്ക് ശേഷം റാശിദീങ്ങൾ ആരും തന്നെ ചെയ്തിട്ടില്ല പള്ളിയിൽ നിസ്കരിക്കാന്നുള്ളത്. പെരുന്നാൾ പള്ളിയിൽ നിസ്കരിക്കല് നബിയും ചെയ്തിട്ടില്ല, സഹാബത്തും ചെയ്തിട്ടില്ല. അതുകൊണ്ട് അത് ബിദ്അത്ത് ആകുന്നു എന്നാണ് മാലിക് മദ്ഹബ് എന്ന് ഇബ്നുൽ ഹാജ്ജ് തന്റെ അൽമദ്ഖലിൽ ഉദ്ധരിക്കുകയാണ്. അപ്പൊ സുഹൃത്തുക്കളെ, ഇതുപോലെ ഒരുപാട് വിഷയങ്ങള് ഇവിടെ തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ട്. എല്ലാത്തിനെ കുറിച്ചും വേണ്ടതുപോലെ വിശദീകരിക്കാൻ എനിക്ക് സമയം കിട്ടിയിട്ടില്ല. ഏതായിരുന്നാലും ഞാൻ ഒന്നുകൂടി പറയാണ്, ഇയാൾ നമ്മളെ കുറിച്ച് എപ്പോഴും പറയലുണ്ട്, യകൂനു ഫീ ആഖിരി സമാനി ദജ്ജാലുന കദ്ദാബുന. അവസാന കാലത്ത് കബളിപ്പിക്കുന്നവരും കളവ് പറയുന്നവരും വരും. അവർ നിങ്ങളും നിങ്ങളും ഉപ്പാപ്പമാരും കേട്ടിട്ടില്ലാത്ത അരീതികൾ കൊണ്ടുവരും. അവരങ്ങളെ സൂക്ഷിക്കണം, അവരങ്ങളെ വൈവേറ്റിക്കാതിരിക്കട്ടെ. ഇത് ആരെ പറ്റി പറഞ്ഞതാന്നറിയോ? കള്ള ഹദീസ് ഉണ്ടാക്കുന്നവരെ പറ്റി പറഞ്ഞതാ. ഇമാം മുസ്ലിം ഇത് ഉദ്ധരിച്ചത് ഏത് അധ്യായത്തിലാണെന്നറിയോ? ബാബു നഹ്യ അനിൽ റിവായത്തി അനിൽ ദുഅഫാ, ദുർബലന്മാരിൽ നിന്ന് ഹദീസ് റിപ്പോർട്ട് ചെയ്യാൻ പാടില്ലാത്തതാണ്. വൽ ഇഹ്തിയാത്ത് ഫീ തഹമ്മുലിഹ, അങ്ങനെയുള്ള ദുർബലന്മാര് വല്ല ഹദീസും പറഞ്ഞാൽ നമ്മൾ ഏറ്റെടുക്കാനും പാടില്ല. അപ്പോ കള്ള ഹദീസ് ഉദ്ധരിക്കുന്നവരെ കുറിച്ചുള്ള റിപ്പോർട്ടാണിത്. അതാരാ? അത് നിങ്ങൾ തന്നെയാണ്. അള്ളാഹുവിന്റെ റസൂലിന്റെ നൂറാണ് ആദ്യം പടച്ചത് കള്ള ഹദീസ്. നബിയേ, നിങ്ങളില്ലായിരുന്നെങ്കിൽ ഈ പ്രപഞ്ചത്തെ പടക്കുമായിരുന്നില്ല. മറ്റൊരു കള്ള ഹദീസ്. ഈ അടുത്തതാ, മൻ ഹജ്ജൽ ബൈത്ത് ഫലം മെസൂർണി ഫക്കൽ ജഫാനി, ഹജ്ജിന് വന്നിട്ട് മദീനയിൽ വന്ന് എന്നെ സിയാർത്ത് ചെയ്തിട്ടില്ലെങ്കിൽ അവൻ എന്നോട് പണക്കം കാണിച്ചു എന്ന് ബുഖാരിയിലുണ്ട്. ചുന്നി വോയിസ് എഴുതിയില്ലേ, അങ്ങനെ ബുഖാരിയിൽ ഇല്ല. ഹജ്ജുമായിട്ട് മദീന സിയാർത്തിന് ബന്ധവുമില്ല. ഹജ്ജിന് പോകുന്ന ഒരാള് മദീനയിൽ പോകാതെ തിരിച്ചു വന്നാലും ഒരു കുഴപ്പവുമില്ല എന്ന് വ്യക്തമായി തന്നെ മുഹദ്ദിസീങ്ങളും ഫുഖഹാക്കളും രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ ഇവർ പ്രചരിപ്പിക്കുന്ന മറ്റൊരു കള്ള ഹദീസാണ് മൻ അറഫ നഫ്സഹു ഫഖദ് അറഫ റബ്ബഹു, ആരെങ്കിലും തന്റെ നഫ്സിനെ മനസ്സിലാക്കിയാൽ റബ്ബിനെ മനസ്സിലാക്കി. അത് ഏതോ ഒരുത്തന്റെ വാക്കാ, റസൂലുള്ളാഹിന്റെ വാക്കെന്ന നിലക്കാ അവിടെ പ്രചരിപ്പിക്കുന്നത്. അതുപോലെ ഹസനാത്തുൽ അബ്റാർ സയ്യാത്തുൽ മുഖറബീൻ, കണ്ടോ, പുണ്യവാന്മാരുടെ നന്മകൾ അള്ളാഹുവിനോട് ഏറ്റവും അടുത്തവർക്ക് തിന്മയായി മാറും. അത് ഏതോ ഒരു സൂഫി പറഞ്ഞ വാക്കാ, അത് റസൂലുള്ളാഹിന്റെ വാക്കെന്ന നിലക്കാ പ്രചരിപ്പിക്കുന്നത്. അതുപോലെ അക്സിറു ദിക്റല്ലാഹ് ഹത്താ യഖൂലു മജ്നൂൻ, നിങ്ങൾ ദിക്ര് വർദ്ധിപ്പിച്ചോളീ ഭ്രാന്തൻ എന്ന് വിളിക്കുന്നത് വരെ. ഇതൊക്കെ തബ്ലീഗാന പുസ്തകത്തിൽ വളരെ ബഹുമാനത്തിൽ കൊടുത്തതാ. അല്ലാഹുവിന്റെ റസൂലിന്റെ ഖബറ് സിയാറത്ത് ചെയ്യൽ വാജിബാണെന്ന് സ്ഥാപിക്കാൻ വേണ്ടി കള്ള ഹദീസുകൾ പ്രളയം തന്നെ ഫലായിലെ ഹജ്ജ് എന്ന കിതാബിൽ കൊടുത്തിട്ടുണ്ട്. മുസ്ലിയാക്കന്മാരും തബ്ലീഗുകാരും കള്ള ഹദീസുകൾ പ്രചരിപ്പിക്കുന്നവരാണ്. അവരെ കുറിച്ചാണ് ഈ പറഞ്ഞിട്ടുള്ളത്. ഇയാളൊരു സ്ഥലത്ത് ഈ കെ സുന്നികളെ കുറിച്ചും ഈ ഹദീസ് ഉദ്ധരിച്ചിട്ടുണ്ട്, ദജ്ജാലുനെ കദ്ദാബുന. അപ്പൊ ഇയാൾക്ക് ഇഷ്ടമല്ലാത്ത രീതിയിലൊക്കെ ഇയാൾ ഉദ്ധരിക്കും. ആ അധ്യായത്തില് ഇമാം മുസ്ലിം ഉദ്ധരിച്ച ഹദീസുകൾ നോക്കിയാൽ തന്നെ മനസ്സിലാകും അത് കള്ള ഹദീസ് ഉദ്ധരിക്കുന്നവരെ പറ്റിയാണ്. കഫാബിൽ മറി കിദ്മൻ അൻ യുഹദ്ദിസ ബി കുല്ലി മാ സമിഅ, കേട്ട ഹദീസ് എല്ലാം ഉദ്ധരിക്കുന്നത് കളവായിട്ട് കുറ്റമായിട്ട് ധാരാളം മതി. ബുശൈറുനിൽ അദവി എന്നാള് ഇബ്നു അബ്ബാസിന്റെ അടുത്ത് ചെന്നിട്ട് ഖാല റസൂലുള്ളാ ഖാല റസൂലുള്ളാ, അദ്ദേഹം ശ്രദ്ധിച്ചില്ല. ഏ, ഞാനെന്താ ഖാല റസൂലുള്ള പണ്ട് നിങ്ങളെ ശ്രദ്ധിക്കാട്ടത്? അപ്പൊ ഇയാള് പറയാണ്, പണ്ടൊക്കെ ഖാല റസൂലുള്ളാന്ന് കേട്ടാ ഞങ്ങൾ ചെവി കൊടുത്ത് കേൾക്കും, കണ്ണു തുറച്ചു നോക്കും. പക്ഷേ ആളുകൾ ഇങ്ങനെ എല്ലായിടത്തും കയറി നിരങ്ങാൻ തുടങ്ങിയപ്പോ, റസൂലുള്ളാന്റെ പേര് കള്ളാജീസ് ഉദ്ധരിക്കാൻ തുടങ്ങിയപ്പോ വ്യക്തമായി അറിയുന്നവരെ ഹദീസ് അല്ലാതെ ഞങ്ങൾ സ്വീകരിക്കൂല. ഇന്ന ഹാദല്ലിൽ മദീനുൻ, ഈ വിജ്ഞാനം ദീനാണ്. അതുകൊണ്ട് ഫന്ദുറു അമ്മൻ തഖദുന ദീനക്കും, ഈ ദീൻ ഈ വിജ്ഞാനം നിങ്ങൾ ആരും സ്വീകരിക്കുന്നുവോ അവരെ കുറിച്ച് നിങ്ങൾ ചിന്തിക്കണം, മനസ്സിലാക്കണം. അൽ ഇസ്നാദു മിനത്തീൻ, സനദ് ചേർത്തിട്ടുള്ള ദീനാണ്. ഈ ഹദീസുകളൊക്കെ ഉദ്ധരിക്കുന്നതിന്റെ ഇടയിലാണ് ഈ ഹദീസ് ഉദ്ധരിച്ചത്. അപ്പൊ കള്ള ഹദീസ് ഉദ്ധരിക്കുന്നതിനെ പറ്റി പറഞ്ഞ ഹദീസ് അത് ഞങ്ങളെ പറ്റി ആക്കിയിട്ട് മുസ്ലിയാര് വിനോദം കൊള്ളുകയാണ് സുഹൃത്തുക്കളെ. ഏതായിരുന്നാലും ഞാൻ അവസാനിപ്പിക്കുകയാണ്. അള്ളാഹുവിന്റെ റസൂൽ കൊണ്ടുവന്ന ദീനിനെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ഇവിടെ പ്രത്യക്ഷപ്പെട്ടിട്ടുള്ള മുസ്ലിയാക്കന്മാര് അവരെ തുറന്നു കാണിക്കുവാൻ, അവരെ വഞ്ചന സമുദായത്തിന് ബോധ്യപ്പെടുത്താൻ ആരുടെയൊക്കെ പിന്തുണയില്ലെങ്കിലും മുജാഹിദ് പ്രസ്ഥാനം എന്നും ബദ്ധശ്രദ്ധമാണ്. ആളും മർത്തവും എത്ര കുറഞ്ഞാലും ഉള്ള കഴിവ് വെച്ച് ഇൻഷാഅല്ലാഹ് അവന്റെ ദീനിനെ ആരൊക്കെ തെറ്റിദ്ധരിപ്പിച്ചാലും അത് തുറന്നു കാണിക്കാൻ മുജാഹിദ് സഹോദരന്മാരെ നിങ്ങൾ മുന്നോട്ട് വരണം. അള്ളാഹുവിന്റെ ദീനിനെ തെറ്റിദ്ധരിപ്പിക്കുന്നവരെ തുറന്നു കാണിക്കുക എന്നത് ഈ കാലഘട്ടത്തിൽ വലിയൊരു ഇബാദത്താണ്. ഞാൻ ഒരു കാര്യം കൂടി കാണിച്ച് അവസാനിപ്പിക്കുകയാണ്. അല്ലാഹു വല്ലാത്തരം വിളിച്ചു തേടാൻ ഖുർആനിൽ വല്ല തെളിവുമുണ്ടോ എന്ന് പേരോടിനോട് ചോദിക്കാൻ നമ്മളൊരു പ്രവർത്തകൻ, അയാൾ ഉരുണ്ട് മറിയുന്നത് കൂടി കണ്ടോളി. എപ്പോഴും പറയുന്നത് ഞങ്ങൾ മുഖാമുഖം നടത്താൻ തയ്യാറുണ്ടോ, ഞങ്ങളെ മുഖാമുഖത്തിൽ നിങ്ങൾ ചോദ്യം ചോദിക്കാൻ തയ്യാറുണ്ടോ, ചോദ്യം ചോദിച്ചാൽ എന്തായിരിക്കും കോലം എന്നുകൂടി കാണിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാൻ അതുകൂടി നിങ്ങളൊന്ന് കേട്ടോളൂ. നമ്മുടെ മുഖാമുഖം പരിപാടി ആരംഭിക്കുകയാണ്. ആദ്യ ചോദ്യകർത്താവിന് ആദരപൂർവം സ്വാഗതം ചെയ്യുന്നു. ഈ ചോദിക്കുന്ന മുജാഹിദായിരുന്നു, ശ്രദ്ധിച്ചോങ്ങള്.
വിശുദ്ധ ഖുർആനിൽ ആദം നബി അലൈഹിസ്സലാം തെറ്റ്